Krishna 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 Hare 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 Krishna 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 Hare Hare Krishna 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Krishna. നമ്മുടെ ഭക്തിരസാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 13ാമത്തെ അധ്യായമായല്ലോ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാം. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികൾക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജന ആനന്ദേന മത്താലികോ. വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ശുദ്ധഭക്തി സേവനത്തിന്റെ നിർവചനം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അധ ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യമിന്ദ്രിയൈഃ തേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യതഃ. അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. ഹരേ കൃഷ്ണ. നമ്മൾ ഓരോ ക്ലാസ് തുടങ്ങുമ്പോഴും ഈ ശ്ലോകങ്ങൾ ചൊല്ലുന്നതിന്റെ ഉദ്ദേശം നമ്മൾ വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മളത് പഠിക്കും. ഈ 4 ശ്ലോകങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ഭക്തി രസാമൃത സിന്ധുവില്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ചൊല്ലുമ്പോൾ അതങ്ങ് പഠിച്ചോളും. ഇപ്പൊ തന്നെ കുറച്ച് പഠിച്ചു കാണൂലേ? ഹരേ കൃഷ്ണ. ശ്ലോകം ആണ് മാതാജി. അറ്റ്ലീസ്റ്റ് ഒന്ന് വെറുതെ ശരിയായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിന്ന് നമ്മുടെ 64 ഇനങ്ങൾ കണ്ടതില് 64 ഇനവും നമ്മൾ കഴിഞ്ഞ 12ാമത്തെ അധ്യായത്തില് കഴിഞ്ഞു. എന്നിട്ട് അത് വീണ്ടും നമ്മൾ 13ാമത്തെ അധ്യായത്തില് ഒന്നും കൂടി അവസാനത്തെ പ്രധാനപ്പെട്ട 5 ഭക്തിയുത സേവനത്തിന് വേണ്ട 5 കാര്യങ്ങൾ അതാണ് നമ്മൾ ഒന്നുകൂടെ ഈ 13ാമത്തെ അധ്യായത്തില് പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ നമുക്ക് അത് നോക്കാം ഓരോന്നും. എന്തൊക്കെയാണ് ആ 5 കാര്യങ്ങൾ? വിഗ്രഹാരാധന, ഭഗവാന്റെ വിഗ്രഹങ്ങൾ പൂജിക്കുന്നത്, ഭാഗവത പാരായണം, സേവനം, പിന്നെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്, പിന്നെ മധുരാവാസം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 5 എണ്ണത്തിന് പഞ്ചാംഗ ഭക്തി എന്നാണ് ഈ 5 ഭക്തിക്ക് ഉതകുന്ന ഈ 5 കാര്യങ്ങളെ പറയുന്നത്. പഞ്ചാംഗ ഭക്തി.
അപ്പൊ അത് വീണ്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നാൽ ചെറിയ വ്യത്യാസമുണ്ട്, നേരത്തെ പറഞ്ഞതിൽ നിന്നും ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ് പറയുന്നത്. പഞ്ചാംഗ ഭക്തി, ഈ 5 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 5 കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാലും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഒരു അപരാധം കൂടാതെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഉള്ളില് ആ ഭഗവാനോടുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തി നമ്മുടെ ഉള്ളിൽ വളരുകയും അത് അത്രയും പ്രാധാന്യപ്പെട്ടതാണ് ഈ പഞ്ചാംഗ ഭക്തി. അപ്പൊ ഇതില് പറയുന്നത് മധുര മണ്ഡല സ്ഥിതി, അതായത് മധുരയിൽ വസിക്കുക. ശ്രീമൂർത്തിർ അംഗ്രി സേവാൻ കൃതഃ, ശ്രീമൂർത്തിർ അംഗ്രി, അംഗ്രി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശ്രീമൂർത്തിയുടെ പാദങ്ങൾ, താമര പോലെയുള്ള പാദങ്ങൾ സേവ, അതായത് വിഗ്രഹ ആരാധന. ആദ്യത്തെ മധുരാമണ്ഡല സ്ഥിത ശ്രീമൂർത്തിർ അംഗ്രി സേവനേ വൃഥ ശ്രീ ഭാഗവതാമൃത സ്വാദ. എന്താണ് ഭാഗവതാർത്ഥ സ്വാദ? അതായത് നമ്മള് ശ്രീമദ് ഭാഗവതം ആസ്വദിക്കുക, നമ്മൾ കേൾക്കുക, എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം കേൾക്കുക. ശ്രീനാമ സങ്കീർത്തനം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. അഞ്ചാമത്തത് ഭഗവത് ഭക്ത സംഘോ, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സംഘം ചേരുക, അവർക്ക് സേവനങ്ങൾ ചെയ്യുക, ഭഗവത് ഭക്തന്മാർക്ക് സേവനം ചെയ്യുക. സജാതിയാസ്യ സ്നിഗ്ധ, സജാതിയാസ്യ സ്നിഗ്ധ ശ്രീ ഭഗവത് ഭക്ത സംഘോ, അതായത് സജാതിയാസുയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരേ തരത്തിലുള്ള ഭക്തന്മാരുമായിട്ട് അവരോട് ആയിട്ട് ചേർന്ന് സംഘം ചെയ്യുക. പിന്നെ നമ്മളെക്കാൾ ഉയർന്നവർക്ക് ഭക്തന്മാർക്ക് നമ്മൾ സേവനം ചെയ്യുക എന്ന് പറയും. ഈ 5 കാര്യങ്ങളാണ് പഞ്ചാംഗ ഭക്തി. പഞ്ചാംഗ ഭക്തി മധുരാവാസം, ശ്രീമൂർത്തിരാധന, ശ്രീ ഭാഗവതാർത്ഥ, പിന്നെ ശ്രീനാമ സങ്കീർത്തനം, ശ്രീ ഭഗവത് ഭക്ത സംഘം. ഈ 5 കാര്യങ്ങൾ, ഇത് ഈ 5 കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ ആ ഒരു ഭക്തിയുടെ രസം വർദ്ധിപ്പിക്കുന്ന 5 കാര്യങ്ങളാണിത്. അപ്പൊ ഒരു തുടക്കക്കാർക്ക് പോലും, തുടക്കത്തിൽ വന്നവർക്ക് പോലും അവർക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഭക്തിയുത സേവനത്തിൽ ഉയരാൻ സാധിക്കും ഈ പഞ്ചാംഗ ഭക്തി ദിവസേന നമ്മൾ ചെയ്യുകയാണെന്ന് എന്നുണ്ടെങ്കിൽ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ ഭക്തി സേവനത്തിന്റെ 5 ശക്തമായ രൂപങ്ങൾ. നമ്മുടെ ഭാവഭക്തിയെ ഉണർത്തുന്നതാണ് ഈ 5 കാര്യങ്ങൾ. അതുകൊണ്ടാണ് രൂപഗോസ്വാമി ഈ 5 എണ്ണം പ്രധാനമായിട്ടും പറയുന്നത്. നമ്മളിപ്പോ സാധനാഭക്തിയിലാണ്, സാധനാഭക്തിയിൽ നിന്ന് ഭാവഭക്തിയിലേക്ക് ഉയരാൻ തീർച്ചയായിട്ടും നമ്മളെ ഈ 5 കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മളെ ഭക്തിയിൽ മുന്നോട്ട് പോകാനും അങ്ങനെ ഭാവഭക്തി വരെ എത്താനും സാധിക്കും. ഈ ഓരോന്നും അതിശക്തമായ ഭക്തിയുത സേവനങ്ങളാണ്. അപ്പൊ ആദ്യത്തേത് ഭഗവത് സേവനം. ഭഗവാനെ സേവിക്കുന്നു. ഭഗവാനെ സേവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? വിഗ്രഹ ആരാധന. അതാണ് നമ്മളെ 13-ാമത്തെ അധ്യായം 141-ാമത്തെ പേജിലാണ് ഇതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. വിഗ്രഹ ആരാധന. മധുരാവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ശ്രീമദ് ഭാഗവത പാരായണം, ഭക്തസേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം എന്നീ 5 ഭക്തിപര പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദമുളവാക്കാൻ പോന്നത്ര ശക്തമാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തുടക്കക്കാര് വരുമ്പോ നമ്മൾ എന്താണ് അവരുടെ അടുത്ത് പറയുന്നത്? നമ്മൾ തുടക്കത്തിൽ വരുമ്പം നമ്മൾ എന്ത് ചെയ്യാനാണ് പറഞ്ഞു കൊടുക്കുക? ആദ്യം തന്നെ നമ്മൾ ലെവൽ 1 പറയുന്നുണ്ട്. എന്താണ് നമ്മൾ പറയാ? ഹരേ കൃഷ്ണ, ഭഗവാനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. അപ്പൊ ഈ 5 എണ്ണത്തിൽ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് ശ്രീല പ്രഭുപാദർ തന്നു.
അത് നാമജപമാണ്. ചൈതന്യ മഹാപ്രഭു അത് എല്ലായിടത്തും പ്രചരിപ്പിക്കുന്നു. ആരെ കണ്ടാലും നാമം ജപിക്കാൻ പറയിക്കുകയാണ്. അപ്പോ ആ നാമജപത്തിന്റെ ശക്തി കൊണ്ടാണ് നമുക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചത്. ആ നാമജപം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും മൂർത്തി ആരാധന ചെയ്യാനും ഭാഗവത പാരായണം ചെയ്യാനും ഭക്തന്മാരുമായിട്ടുള്ള സംഘത്തിലെത്താനും ഒക്കെ സാധിക്കുന്നു. അപ്പൊ ആ നാമജപം അത്രയും ശക്തിയാണ്. എന്നാൽ നാമം ജപിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ചുമ്മാ ഒരാൾ പറഞ്ഞു, നമുക്കത് ആ ഒരു വിശ്വാസം വരണ്ടേ നാമം ജപിക്കണം എന്ന്. അപ്പൊ ആ വിശ്വാസം എവിടുന്നാ കിട്ടുക? നമ്മള് അത് മനസ്സിലാക്കും. ഇതുപോലെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, തെളിവുകൾ സഹിതം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ വിഗ്രഹാരാധന ചെയ്യുന്നതിനെ കുറിച്ചും ധാമത്തിൽ പോകുന്നതിനെ കുറിച്ചും ആ ധാമം ഇതൊന്നും ഒരു കെട്ടുകഥകളല്ല. ഇതൊക്കെ ചരിത്രമാണ്. പണ്ട് ഭഗവാൻ വന്ന് ലീലകൾ ആടിയ സ്ഥലങ്ങളാണ്. അതിലുള്ള തെളിവുകളും. അപ്പൊ നമ്മൾ ആ ധാമത്തിൽ പോകുമ്പോൾ നമുക്കത് കണ്ട് മനസ്സിലാക്കുകയും, അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആണ് ഈ 5 കാര്യങ്ങൾ. ഈ നമ്മൾ നാമം ജപിക്കണമെങ്കിൽ നമുക്കുള്ളിൽ ഒരു വിശ്വാസം വന്നാലേ നാമം ജപിക്കൂ. അപ്പൊ ആ വിശ്വാസം വരണമെങ്കിൽ നമ്മൾ ധാമത്തെ കുറിച്ച് അറിയുകയും ധാമത്തിൽ പോയി കണ്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ 5 സേവനങ്ങൾ ശക്തമായിട്ടുള്ള 5 സേവനങ്ങളാണ്. ഇത് തീർച്ചയായിട്ടും എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ആദ്യത്തേത് ഭഗവാനെ സേവിക്കുന്നു, അതായത് വിഗ്രഹ ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവത് രൂപത്തെ അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി അദ്ദേഹം ഇങ്ങനെ പാടി: പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാക്കുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ള ആളാണ് നീയെങ്കിൽ കേശിഘട്ട, വൃന്ദാവനത്തിലെ സ്നാനഘട്ടം, കേശിഘട്ടയുടെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴലും നെറുകയിൽ മയിൽപ്പീലിയും ആകാശത്തിലെ നറുനിലാവിൽ കുളിച്ചു വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ കൃഷ്ണനെ നോക്കിയേ ചെയ്യരുത്. നമുക്ക് ഭൗതികമായിട്ട് ആസ്വദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കണ്ട. ആ കേശിഘട്ടയില് അവിടെ തീരത്ത് നിൽപ്പുണ്ട്. കയ്യിൽ ഓടക്കുഴലും വശ്യമായ കണ്ണുകളും തലയിൽ മയിൽപ്പീലിയും ഒക്കെ ചൂടി ഇങ്ങനെ നിൽക്കുന്ന തിരുവുടലൊക്കെ ഉള്ള, ആകാശത്തിന്റെ നെറുകയിൽ കുളിച്ചു വെട്ടിത്തിളങ്ങുന്ന തിരുവുടലുള്ള ആ രൂപത്തെ നോക്കിയേ ചെയ്യരുത്. നോക്കിയാൽ എന്താ സംഭവിക്കുക? ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹവും ഇല്ലാതാകും. അപ്പൊ ഇതൊരു നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ, ഒരു ഇൻഡയറക്റ്റ് ആയിട്ട്, ഒരു ഒരു സൈക്കോളജിക്കലായിട്ട് പറയുകയാണ്. ഇപ്പൊ നമ്മളിപ്പം കൂട്ടത്തോടെ നിൽക്കുമ്പോൾ നമ്മൾ ഒരാളടുത്ത് പറയാണ്, ആ ചുമന്ന സാരി ഉടുത്ത അവരെ നോക്കരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ തോന്നുക? അങ്ങോട്ട് തന്നെ നോക്കും. ചെയ്യരുതെന്ന് പറയുമ്പോൾ അതേ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്, ആ കേശിഘട്ടയിൽ നിൽക്കുന്ന ആ കൃഷ്ണനുണ്ടല്ലോ, കൃഷ്ണനെ നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ആ അനുഭവം അതൊന്നും ആസ്വദിക്കാൻ തോന്നുകയില്ല. അതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കിയേ ചെയ്യരുത്. അപ്പൊ ആ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞു തരാൻ. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുള്ള ബന്ധം മറക്കും എന്ന സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. ക്ലബിൽ പോകുക, സിനിമാശാലയിൽ പോകുക, നൃത്തകേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണത്. ഇത്തരം അംഗത്വങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രീമൂർത്തിയെ പൂജിക്കുക. ശ്രീമൂർത്തി സേവനം, ഈ ശ്രീമൂർത്തിയെ സേവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നു, നമുക്ക് തൊടാൻ സാധിക്കുന്നു, നമുക്ക് കുളിപ്പിക്കാൻ സാധിക്കുന്നു, ഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്നു. അപ്പൊ ആ നമ്മുടെ ഇന്ദ്രിയങ്ങളെ അവിടെ ഭഗവാനിലോട്ട് ഡയറക്റ്റ് ചെയ്യാണ് ഈ വിഗ്രഹ ആരാധനയിൽ കൂടി. മറ്റുള്ള നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണല്ലോ ഇതുപോലെ സിനിമയ്ക്ക് പോകുക, ക്ലബിൽ പോവുക, നൃത്തം വെക്കാനും ഒക്കെ പോവുക, പുകവലി, ഇതെല്ലാം. പക്ഷെ അതിലൊന്നും പോകാതെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ, അപ്പൊ സാധനാ ഭക്തിയിൽ പ്രധാനമായിട്ട് ഒരെണ്ണമാണ് ഈ വിഗ്രഹാരാധന. അപ്പൊ അതിന് പോകുന്നതിന് പകരം നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യാൻ ഉള്ള അവസരമാണ് ഈ വിഗ്രഹ ആരാധന. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാനെ, നമുക്കറിയാം ഭഗവാനെ നമുക്ക് കാണാനുള്ള ശക്തിയില്ല.
അതുകൊണ്ട് ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ വരികയാണ്. അപ്പൊ ആ വിഗ്രഹം നമ്മൾ വീട്ടില് വിഗ്രഹ ആരാധന ചെയ്യുമ്പോഴും നമ്മൾ ആ സമയം ഭഗവാന് സേവനം ചെയ്യുകയാണ്. നമ്മളുടെ കണ്ണുകളും കൊണ്ട് ഭഗവാന്റെ സൗന്ദര്യം ആ വിഗ്രഹത്തെ ആസ്വദിക്കുന്നു. അതൊരു ആരാധന. നമ്മള് ഭഗവാന് ചെയ്യുന്ന സേവനമാണ്. ആ വിഗ്രഹത്തെ കുളിപ്പിക്കുന്നു, വിഗ്രഹത്തിന് ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുന്നു, നല്ല വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നു. നമ്മൾക്ക് അപ്പോ നമ്മളുടെ തൊടാനും നമുക്ക് കാണാനും നമുക്ക് കീർത്തനം ആ വിഗ്രഹത്തോട് പാടാനും പിന്നെ നമ്മളുടെ വിഷമതകളെല്ലാം ആ ഭഗവാനോട് നേരിട്ട് പറയുന്ന പോലെ നമുക്ക് ആ വിഗ്രഹത്തോട് പറയാനും എല്ലാം സാധിക്കും. അതാണ് വിഗ്രഹ ആരാധന. ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ എല്ലാം ഈ മോർണിംഗ് പ്രോഗ്രാം ടെമ്പിൾ ക്ഷേത്രത്തിലുള്ള മോർണിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് എങ്ങനെയാണ്? മംഗലാരതിയിൽ തുടങ്ങുകയാണ്. അവിടെ നമ്മൾ ആ വിഗ്രഹത്തെ കാണുകയാണ്. അവിടെ ആരതി ചെയ്യുന്നത് നമുക്ക് ആ ദർശനം ചെയ്യാൻ സാധിക്കുന്നു. പിന്നെ നാമസങ്കീർത്തനം, പിന്നെ ഭക്തന്മാരുമായിട്ട് ഇരുന്ന് ഭക്തർ സേവനം ചെയ്യുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ധാമുകളിൽ യാത്ര ചെയ്യുന്നു. അപ്പോ നമ്മുടെ ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് വൈകുണ്ഠം തന്നെയാണ്. കാരണം വൈകുണ്ഠത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. ക്ഷേത്രത്തില് എന്താണ് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് തന്നെയാണ് ക്ഷേത്രങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രഭുപാദർ പറയുന്നത് വൈകുണ്ഠം നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അത് ഭഗവാന്റെ ധാമം പോലെയാണ്. കാരണം വൈകുണ്ഠത്തിൽ പോയാലും നമ്മൾ ചെയ്യുന്ന ഭഗവത് സേവനം അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ആ സേവനം ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് സേവനം ചെയ്യുന്നു. പിന്നെ യാത്രയിൽ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു പിക്നിക്കിന് പോകുന്ന പോലോ ഒരു അടിച്ചുപൊളി ഒരു ടൂറ് പോകുന്ന പോലെയല്ല. നമ്മളുടെ ഈ ധാമിൽ പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെയും സേവനമാണ്. അവിടെയും ഭക്തന്മാർക്ക് പല സേവനങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആ സേവനം ചെയ്യുമ്പോൾ നമുക്ക് ആധ്യാത്മികമായിട്ട് കൂടുതൽ ഉയരാനും സാധിക്കും. ഇതാണ് വിഗ്രഹ ആരാധന. നിങ്ങൾക്ക് ആസ്വദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കേശിഘട്ടയുടെ തീരത്ത് പോകരുത്. അവിടെ കൃഷ്ണന്റെ രൂപം കാണാൻ പരോക്ഷമായി കാവ്യാത്മകമായി നമ്മോട് പറയുന്നു. നിസ്സംഗതയാണ് ഭാവഭക്തിക്കുള്ള മുഖമുദ്ര. അപ്പൊ ഇത് ഭാവഭക്തിയിൽ എങ്ങനെ എത്തിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ ഭൗതികമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലെ ആസ്വാദനം കുറയും. അതിലൊക്കെ വിരക്തി തോന്നും. അപ്പൊ അത് വിരക്തി തോന്നുക എന്ന് പറഞ്ഞാൽ അത് ഭാവഭക്തിക്ക് ഉള്ളിലോട്ട് ഉയരുന്നതിന്റെ ഒരു സ്റ്റെപ്പ് തന്നെയാണ്. ഭൗതികമായിട്ടുള്ളതിൽ വിരക്തി തോന്നുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നിസ്സംഗത മറ്റുള്ള കാര്യങ്ങളിൽ ഭൗതികമായിട്ടുള്ളതിലുള്ള നിസ്സംഗത അത് നമുക്ക് വളരും ഈ വിഗ്രഹ ആരാധന ചെയ്യുന്നതോടുകൂടി. അത് ഭാവഭക്തിക്കുള്ള മുഖമുദ്രയാണ്. അതുകൊണ്ട് അത് ഭാവഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സഹായിക്കുന്നു. രണ്ടാമത്തത് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത്. രൂപ ഗോസ്വാമി തുടരുന്നു. അപ്പൊ ഈ 141 പേജിലെ അവസാനത്തെ പാരഗ്രാഫ് രൂപ ഗോസ്വാമി തുടരുന്നു എന്ന് പറയുന്നത് അതിനി നമ്മുടെ ഭാഗവത ശ്രവണത്തെ കുറിച്ച് ഉള്ള ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രവണത്തെ കുറിച്ച് തുടങ്ങുകയാണ്. എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടെയുള്ള കർമ്മങ്ങളുടെ ബലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായി. അപ്പൊ ഭാഗവത ശ്രവണത്തിൽ എന്താണ് നമ്മളെ മറ്റുള്ള നേട്ടങ്ങൾ, അതായത് കർമ്മഫലം, സാമ്പത്തിക നേട്ടങ്ങൾ, മുക്തി, ഇതിനെയെല്ലാം കുറിച്ച് അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. അപ്പൊ ഇതെല്ലാം വേണമെന്ന് പറഞ്ഞാലും നമ്മൾ വായിച്ചാലും കുഴപ്പമില്ല. കാരണം അത് വായിക്കുമ്പോ നമുക്ക് ഇതിനോടെല്ലാം വിരക്തി തോന്നും. ഇപ്പൊ നമ്മൾ ആദ്യം തുടങ്ങുന്നത് എല്ലാവരോടും വായിക്കാൻ പറയുന്നത് ഇത് വായിച്ചാൽ നിങ്ങൾക്ക് നല്ല ഐശ്വര്യം കിട്ടും, നല്ലതാണ്, നല്ല നേട്ടങ്ങളാണ്, വീട്ടിലെ ഭാഗവതം വെക്കുന്നത് മംഗളകരമാണ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ആദ്യം തുടക്കക്കാർക്ക് ഭൗതികമായിട്ടുള്ള രീതിയിലായിരിക്കും വരിക. എന്നാൽ പോലും ഇത് വായിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ ഭഗവാന്റെ ലീലകളിലെല്ലാം വർണ്ണിക്കുമ്പോ അത് കേട്ട് നമ്മളുടെ ചെവിയിൽ കൂടി അത് ഹൃദയത്തിലെത്തും. അങ്ങനെ ഹൃദയത്തിലെത്തുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നും മനസ്സിലാവില്ല ശ്രീമദ് ഭാഗവതം ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ വായിക്കുവാണെങ്കിൽ മനസ്സിലാവില്ല. പക്ഷെ എന്നാലും നമ്മൾ കേട്ട് കേട്ട് അത് നമ്മളെ ശുദ്ധീകരിക്കും. എന്നാൽ ആരിൽ നിന്ന് കേൾക്കണം? നമ്മൾ പല ക്ലാസ്സിലായിട്ട് പറയുന്നുണ്ടല്ലേ, ശുദ്ധ ഭക്തന്മാരിൽ നിന്ന്, പരമ്പരയിൽ കൂടി ഇതുപോലെ പൈസയ്ക്ക് വേണ്ടി ഇതൊരു പ്രൊഫഷൻ ആയിട്ട് എടുത്തവരിൽ നിന്ന് കേൾക്കരുത്, 4 യമനിയമങ്ങൾ പാലിക്കാത്തവരിൽ നിന്ന് കേൾക്കരുത്, അതിന് പല ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്നവരിൽ നിന്ന് കേൾക്കരുത്. ഇത് നമ്മൾ ആ ഭക്തിയുത സേവനം തീർച്ചയായും ഈ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ശുദ്ധ ഭക്തന്മാർ, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി പറയുന്നവരിൽ നിന്ന് നമ്മൾ കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ശുദ്ധി, നമ്മളുടെ ഉള്ളില് ആ ത്യാഗം, മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതാകും. അപ്പൊ ഭക്തിയുത സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്നയാളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചാടിക്കേറി ദശമസ്കന്ധം വായിക്കരുത്. നമ്മളുടെ ഉള്ളില് ആ പരിത്യാഗം, മനോഭാവം ഉണ്ടായതിനു ശേഷം, ആ ഭക്തി കുറച്ച് സ്റ്റെപ്പുകൾ ആയതിനു ശേഷമേ ദശമസ്കന്ധം, കാരണം എന്നാലേ മനസ്സിലാകുകയുള്ളൂ. അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യമായിട്ട് നമ്മൾ ഭൗതിക ലോകത്ത് നടക്കുന്നതുമായിട്ട് റിലേറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ ശുദ്ധ ഭക്തി, ആ ഭക്തിയുത സേവനം, അതാണ് കൂടുതലും നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നത്. ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഇപ്പൊ ദശമസ്കന്ധത്തിലുള്ള രാസലീലയൊക്കെ വായിക്കുമ്പോൾ ഭൗതികവാദികൾക്ക് അത് മനസ്സിലാവുകയില്ല. അവരെ ഈ ലോകത്തുള്ളതുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കും അതിനെ എടുക്കുക. അതുകൊണ്ട് നമ്മൾ ആ പരിത്യാഗ മനോഭാവം ഉണ്ടായതിനു ശേഷമേ നമ്മൾ 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കാമൂ. അങ്ങനെ ഭാഗവതത്തിന്റെ സ്വാത്മ പ്രാചോദിതമായ ആകർഷണം ഇല്ലെങ്കിൽ ദശമസ്കന്ധത്തിൽ ഭഗവാന്റെ രാസലീല പോലുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കാൻ മെനക്കെടേണ്ട എന്നർത്ഥം. ശ്രീമദ് ഭാഗവതം അതിന്റെ ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ ഭക്തിയുത സേവനത്തിന്റെ നിലവിൽ അതിനെ സമീപിക്കണം. അപ്പൊ അത് അത്രയും നല്ല രീതിയിൽ നമ്മൾ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവന മനോഭാവത്തോടു കൂടി തന്നെ വേണം നമ്മൾ അത് ആസ്വദിക്കാൻ. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിൽ വിരക്തി ഉണ്ടാകും. പിന്നെ എന്താണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ ഗീതം, ഭഗവാന്റെ വാക്കുകൾ. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ ലീലകൾ. ഭഗവാന്റെ ലീലകൾ മാത്രമല്ല, ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, സൃഷ്ടിയെക്കുറിച്ചും എല്ലാം ശ്രീമദ് ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ ഹൃദയമാണ്. ഹൃദയമാണ് ചൈതന്യ ചരിതാമൃതം. ഭഗവാന്റെ മനസ്സും ഹൃദയവുമാണ് ചൈതന്യ ചരിതാമൃതം. അപ്പൊ നമുക്ക് ചാടിക്കേറി ചൈതന്യ ചരിതാമൃതം നമുക്ക് വായിക്കാൻ സാധിക്കില്ല, അത് മനസ്സിലാവുകയില്ല. ഇപ്പൊ നമ്മള് ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞിട്ട് PhDയിലോട്ട് പോകണം. ഇപ്പൊ ഡിഗ്രി ലെവലാണ് ഭഗവത്ഗീത, PG ആണ് നമ്മുടെ ഉപരിപഠനമാണ് ശ്രീമദ് ഭാഗവതം. ആ ശ്രീമദ് ഭാഗവതം പഠിച്ചതിന് ശേഷമേ നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിലേക്ക് കടക്കാൻ സാധിക്കൂ. കാരണം അത് അത്രയും ശുദ്ധ ഭക്തിയോ ഉള്ള ആ ലെവലിലെത്തിയാലേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ നമ്മള് ഭക്തിരസാമൃത സിന്ധുവില് 19 അധ്യായങ്ങളെ നമ്മൾ നോക്കുന്നുള്ളൂ. ബാക്കിയുള്ള അധ്യായങ്ങൾ മനസ്സിലാകണമെങ്കിൽ ചൈതന്യ ചരിതാമൃതവും മനസ്സിലാക്കണം. എന്നാലേ നമുക്കത് അതേ ഭാവത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് വായിച്ചു പോകാം, നമുക്ക് അത് ഉള്ളിലോട്ട് മനസ്സിലാകില്ല. മലയാളം ആണല്ലോ, മലയാളം അറിയാവുന്നവർക്ക് വായിച്ചാൽ പോരെ എന്ന് തോന്നും. പക്ഷെ അങ്ങനെ മലയാളം അറിയാവുന്നവർ വായിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങളല്ല അതിൽ എഴുതിയിരിക്കുന്നത്. നമ്മളുടെ ഉള്ളിൽ ഉൾക്കൊള്ളണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സാധന ചെയ്ത് ശ്രീമദ് ഭാഗവതം പഠിച്ച് അതിനുശേഷം ചൈതന്യ ചരിതാമൃതത്തിലേക്ക് നല്ല ആഴത്തിൽ പഠിക്കണം. മുക്തി ഉൾപ്പെടെ 4 തൂണുകളായ ധർമ്മത്തെയും അർത്ഥത്തെയും പരോക്ഷമായി വീണ്ടും പരിഹസിക്കുന്നു. ഇതാണ് മോക്ഷ ലഘു ഖകൃത് 6 സവിശേഷതകളിൽ 3ാമത്തെ ഭാവഘടന. അത് ഇവിടെ പറയുന്നുണ്ട്. മുകളിൽ പറഞ്ഞ 2 ഗീതങ്ങളിലും ഭൗതിക സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയെ പരോക്ഷമായി തള്ളിപ്പറയുന്ന അന്യാപദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പൊതുവെ ആളുകൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്.
എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതിക സമ്പർക്കത്തിലുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക എന്നാണ്. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ, അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. പുകഴ്ത്തേണ്ടവയെ ഇകഴ്ത്തുകയും ഇകഴ്ത്തേണ്ടവയെ പുകഴ്ത്തുകയും ചെയ്യുന്നു എന്ന് തോന്നുന്ന മട്ടിലാണ് ഇവിടുത്തെ ഉപദേശത്തിന്റെ ഘടന. ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ വങ്കത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണമെന്നാണ് പദ്യത്തിന്റെ യഥാർത്ഥ പൊരുൾ. അപ്പോ എല്ലാം നെഗറ്റീവായിട്ട് നമ്മൾ വായിക്കുമ്പോൾ വിചാരിക്കും, ഇതെന്താണ് രൂപഗോസ്വാമി എഴുതിയിരിക്കുന്നത്, നമ്മൾ എല്ലാ സൗഹൃദവും സ്നേഹവും അതൊക്കെ മതി, ശ്രീമൂർത്തിയെ മറക്കണം എന്നാണോ? ശ്രീമൂർത്തിയെ മറന്നിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ളതിൽ പോകണോ? ശരിക്കും എന്താണ് രൂപഗോസ്വാമി അതൊരു കളിയാക്കുന്ന, ഒരു പരിഹസിച്ചുകൊണ്ടുള്ള രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? ഭൗതികമായിട്ടുള്ള ഇതെല്ലാം മറക്കണം, ഗോവിന്ദനെ ദർശിക്കണം എന്നാണ് അർത്ഥം. പക്ഷേ രൂപഗോസ്വാമി അത് ട്വിസ്റ്റ് ആയിട്ട് തിരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തിരിച്ചു പറയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ തോന്നും. ശരിക്കും അദ്ദേഹം എന്താണ് അത് കളിയാക്കുകയാണ്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്രിയ സ്വഭാവം രൂപഗോസ്വാമി വിശദീകരിക്കുന്നുണ്ട്. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിനു ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തുകയും അത്ഭുതകരമായി ഇരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായി ഇരിക്കാൻ വയ്യ, എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോ അതാണ് ഈ 143 പേജില് 2ാമത്തെ പാരഗ്രാഫ് പറയുന്നത്. ഭക്തരുമായി സഹവസിക്കുക. നമ്മളെ മൂന്നാമത്തെ പഞ്ചാംഗ ഭക്തിയിലുള്ള മൂന്നാമത്തതാണ് പറയുന്നത്, ഭക്ത സംഘം. അതാണ് ഈ 3ാമത്തെ പാരഗ്രാഫ്, ഈ 143 പേജിലെ 2ാമത്തെ പാരഗ്രാഫ് പറയുന്നത്. അതായത് കൃഷ്ണനെ കാണുമ്പോ എന്റെ കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, ശരീരം വിറകൊള്ളുന്നു, ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായി ഇരിക്കാൻ വയ്യ, എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോ നമ്മൾ ആ ഒരു ലെവലിലുള്ള ഭക്തന്മാർ, ആ ഉയർന്ന ഭക്തന്മാർ, അവര് കരയും, അവർക്ക് ശരീരത്തിൽ വിറകൊള്ളും. അത് അത്രയും ഭഗവാനോടുള്ള ഇന്റൻസ് ആയിട്ടുള്ള ആ ഭക്തി കൊണ്ടാണ് ഈ പ്രഭാവങ്ങൾ, ഈ ഒരു സിംറ്റംസ് ശരീരത്തിൽ വരുന്നത്. ഇത് ഭാവഭക്തിയുടെ ഒരു ലക്ഷണമാണ്. ഈ കണ്ണീര് വരിക, ശരീരം വിറയ്ക്കുക, നമുക്ക് രോമാഞ്ചം വരിക എന്നൊക്കെ പറയുന്നത് ആ ഭഗവാനോടുള്ള അത്രയുള്ള ആസക്തി വളർന്നു, ആ ഒരു ഭാവഭക്തിയിൽ ഉയരുന്നു എന്നുള്ളതാണ്. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരനാകണം എന്ന അർത്ഥം. അപ്പൊ ഭാവത്തിന്റെ ലക്ഷണം വിരക്തിയാണ്, ഭൗതിക ജീവിതത്തിനോട് നിസ്സംഗത. അഭ്യാർത്ഥ കലത്വം ഒരു നിമിഷം പോലും പാഴാക്കില്ല. അപ്പോ ഇങ്ങനെയുള്ളവർക്ക് എപ്പോഴും എന്താണ്, ഒരു യഥാർത്ഥ ഭക്തനുമായിട്ട്, ആ ഭക്തനെ കാണുമ്പോൾ ഭക്തന്റെ അടുത്തുനിന്ന് കൃഷ്ണനെ കുറിച്ച് കേൾക്കണം, അത് മനസ്സിലാക്കണം, അതിൽ സന്തോഷം കണ്ടെത്താനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള സംഘം ചേരുന്നത് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളുടെ ഭക്തി വളരാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഈ ഭാവഭക്തിയിൽ ഉയരണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഭക്തനെ കാണുന്നു. അപ്പൊ ആ ഭക്തനെ കാണുമ്പോൾ ആ ഭക്തൻ ഒരുപാട് ഭക്തി ചെയ്ത ഒരു ഉയർന്ന ഭക്തനായിരിക്കും. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഓരോ ധാമത്തിൽ പോയ കാര്യങ്ങൾ, ആ ധാമിൽ സംഭവിച്ച കാര്യങ്ങളും, ആ ഭഗവാൻ ലീലകൾ ആടിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. നമ്മളത് പറഞ്ഞു കേൾക്കും, അല്ലെ? നമ്മളും ഇപ്പൊ ഓരോരുത്തർ പോകുന്നത് ഇതുപോലെ ഭക്തന്മാര്, വൈഷ്ണവന്മാര് പറഞ്ഞു കേട്ട് മനസ്സിലാക്കിയാണ്. അപ്പൊ അങ്ങനെ ഭക്തന്മാരുമായിട്ട് സഹവസിക്കുന്നത് കൊണ്ട്, കൂടാതെ നമുക്കും ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, പുതിയ പുതിയ അറിവുകൾ നമുക്ക് ഓരോ സ്ക്രിപ്ചറിലുള്ള, നമ്മൾ വായിച്ചിട്ടില്ലാത്ത ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തരും. ഇങ്ങനെ ഒരു ഗ്രന്ഥമുണ്ട് എന്ന് തന്നെ നമ്മൾ ആ ഭക്തനിൽ നിന്നായിരിക്കും മനസ്സിലാക്കുക. അപ്പോ നമ്മള് അങ്ങനെ ഭക്തന്മാരുമായിട്ട്
കൂടുതൽ സഹവസിക്കുമ്പോ അവര് നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ്. നമുക്ക് കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യാൻ. അപ്പൊ നമ്മളെ കൂടെയുള്ള ഒരു ഭക്തൻ ഇതൊക്കെ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നമുക്കും ഓ അങ്ങനെ ചെയ്യാല്ലേ, എനിക്കും അങ്ങനെ ചെയ്യണം, ഭഗവാനെ ഇങ്ങനെ സേവനം ചെയ്യണം, എനിക്കും സേവനം ചെയ്യണം എന്ന് നമുക്കൊരു ആഗ്രഹം വരും, നമുക്കൊരു ഇൻസ്പിറേഷൻ വരും. അപ്പൊ അങ്ങനെ പല രീതിയിൽ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കും. അതാണ് ഭക്തനുമായിട്ട് സഹവസിക്കുക. അപ്പൊ ഭക്തസംഘം വളരെ പ്രധാനമാണ്. നമ്മളെ എന്താണ് ഉപദേശാമൃതത്തിൽ പഠിച്ചു അല്ലേ, ജനസംഘശ്ച എന്തായിരുന്നു ആ ശ്ലോകം, എന്തായിരുന്നു? മറ്റേ ഭൗതികവാദികളുമായിട്ടുള്ള സംഘം നമ്മൾ ഉപേക്ഷിക്കണം എന്നുള്ള ശ്ലോകമുണ്ടല്ലോ. ജനസംഘശ്ച ലൗല്യംശ്ച ഷഡ്ഭിർ അത് രണ്ടിടത്ത് പറയുന്നുണ്ട്. അതായത് നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ ഭൗതികമായിട്ടുള്ളവരുമായിട്ട് കൂട്ടുകെട്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഭക്തിക്ക് പ്രീതികരമായിട്ടുള്ള 6 കാര്യങ്ങൾ പറയുമ്പോഴും അതിൽ പറയുന്നുണ്ട് നമ്മൾ ഭക്തരുമായിട്ട് കൂടണം എന്ന്. അപ്പൊ ആ ഭക്തസംഘം വളരെ പ്രധാനമാണ്. ഭൗതികമായിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്ത എന്താ പ്രശ്നം? അപ്പൊ നമുക്ക് തോന്നും, അവര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നല്ലോ, അവരുടെ ജീവിതമാണ് നല്ല ജീവിതം എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളില് അറിയാതെങ്കിലും തോന്നും. അവരെപ്പോഴും എല്ലായിടത്തും പോകുന്നു, എല്ലാരും അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, എല്ലാരും അവരെ എന്ത് നല്ല ആളാണ്, അവരെന്തെല്ലാം ചെയ്യുന്നു, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സംശയം തോന്നും, അയ്യോ ഇവര് ചെയ്യുന്നതാണോ നല്ലത്? അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ആൾക്കാരുമായിട്ട് സംഘം ചേർന്നാൽ ഉണ്ടാകും. ഭക്തരുമായിട്ട് സംഘം ചേരുമ്പോഴേ നമുക്ക് കൂടുതൽ മനസ്സിലാകൂ നമ്മൾ ചെയ്യുന്ന എന്ത് വലിയ കാര്യമാണ്, ഈ പ്രപഞ്ചത്തിലേക്കും ഏറ്റവും ഉയർന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതല്ലാതെ വേറെ ഇതിലും കവിഞ്ഞൊന്നുമില്ല. ഇതാണ് ഏറ്റവും ഹയർ ലെവൽ. അപ്പൊ ചിലപ്പോ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ്, ഭൗതികമായിട്ടുള്ള ഫ്രണ്ട്സ് വേറെ ഏതേലും ഒരു ഓർഗനൈസേഷനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. വേറെ ഏതെങ്കിലും ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആധ്യാത്മികമായിട്ടുള്ള ശ്രീ രവിശങ്കർ, അല്ലെങ്കിൽ അമൃതാനന്ദമയി ദേവി, അങ്ങനെ പല വേറെ ഉണ്ടല്ലോ, എന്താ ഇഷ ഫൗണ്ടേഷൻ, അങ്ങനെ പലതുമായിട്ട് കണക്ട് ആയിരിക്കും. അപ്പൊ അവർക്ക് വേറൊരു ഫിലോസഫി ആയിരിക്കും. അപ്പൊ നമുക്കും പിന്നെ സംശയം തോന്നും, അവരുടെ അതാണോ ശരിക്കും ഉള്ളത്? എന്നാൽ നമ്മൾ ഈ ഭക്തസംഘവുമായിട്ട് ചേരുമ്പോഴേ നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ ഏറ്റവും ഉയർന്ന ഭക്തിയുത സേവനമാണ്, ഭക്തി യോഗയാണ് നമ്മൾ ചെയ്യുന്നത്. അവര് വേറെ യോഗ അഭ്യാസം അവരും വരും, പക്ഷെ അവരെങ്ങനെയുള്ള യോഗയാണ് ചെയ്യുന്നത്? അവര് സ്റ്റെപ്പ് കയറി 100 നില കയറുകയാണ്. നമ്മൾ ലിഫ്റ്റ് കയറി പോകുന്ന ആ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. കൂടാതെ മറ്റുള്ള ഓർഗനൈസേഷന് ആരാണ് ഭഗവാൻ എന്ന് അവർക്ക് അറിയില്ല. ആരാണ് അൾട്ടിമേറ്റ് പരമദിവ്യോത്തമ പുരുഷൻ ആരാന്ന് ചോദിച്ചാൽ അവിടെ എല്ലാവർക്കും കൺഫ്യൂഷൻ ആണ്. എന്നാൽ ആ കൺക്ലൂഷൻ നമുക്ക് തന്നത് അത് ഈ വൈഷ്ണവൻ ഭക്തന്മാരിൽ നിന്ന് പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഇസ്കോണിൽ കൂടാണ് നമ്മൾ മനസ്സിലാക്കിയത് പരമദിവ്യോത്തമ പുരുഷൻ അത് ഭഗവാൻ കൃഷ്ണനാണ്. പക്ഷെ മറ്റുള്ള ഓർഗനൈസേഷനിൽ പല ഡെമിഗോഡ്സിനെ ദൈവമായിട്ടും കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്തരുമായിട്ട് കൂടുതൽ സഹവസിക്കുക, അവരിൽ നിന്ന് ഇൻസ്പയർ ആയി കൂടുതൽ ഭക്തി നമ്മൾ ചെയ്യും. കൂടുതൽ ഭക്തി ചെയ്ത് നമുക്ക് ആ ഭാവഭക്തിയിലേക്ക് എത്താൻ സാധിക്കും. ഭൗതികമായിട്ടുള്ളതിൽ വിരക്തി ഉണ്ടാകും. ഇപ്പോ ചിലപ്പോൾ നമ്മൾ ഭക്തി ചെയ്യാൻ ചില ദിവസം നമ്മൾ നല്ല രീതിയിൽ ഭക്തി ചെയ്യും, ചില ദിവസം നമ്മൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും, ഭയങ്കര ഗ്ലൂമി ആയിരിക്കും. എല്ലാ ദിവസവും ഒരുപോലെ ആവണമെന്നില്ല. ചില ദിവസങ്ങളിൽ ചില വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ കുറയും. എന്നാൽ ഈ ഭക്തരുമായിട്ട് ഒന്ന് സംസാരിക്കുകയും അവരുടെ നിന്ന് പ്രചോദനം കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും നമുക്കൊരു എനർജി കിട്ടും. ആ ഭക്തര് പറയുമ്പോൾ അവര് ഇതിനുള്ള സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു തരും. ഇങ്ങനെ വന്നാൽ ഇതൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ പ്രചോദനം കിട്ടുമ്പോൾ കൂടുതൽ ഭക്തിയിൽ നമുക്ക് ഉയരാൻ സാധിക്കും. അതാണ് ഭക്തരുമായി സഹവസിക്കുക. അടുത്തത് നാമസങ്കീർത്തനം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് വായിക്കാൻ തയ്യാറുണ്ടോ? കുറച്ചേ ഉള്ളൂ ഈ ചാപ്റ്റർ. ഹാൻഡ് റൈസ് ചെയ്തോളൂ മാതാജി, വായിക്കാൻ താല്പര്യമുള്ളവർ. അനിത മാതാജി. 143 പേജിലെ 3-ാമത്തെ പാരഗ്രാഫ്, മഹാമന്ത്രം കേൾക്കുകയും, അത് വായിച്ചോ. ഹരേ കൃഷ്ണ. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചും ഒരു പ്രസ്താവമുണ്ട്.
സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് കണ്ടോ, നാരദ മുനിയുടെ കയ്യിലെ വീണ കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ സാധിക്കും. ശ്രീല പ്രഭുപാദർ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് വന്നപ്പോ പ്രഭുപാദരുടെ പ്രഭാഷണമുള്ള ദിവസം ഒരു കസേര ഇങ്ങനെ മാറ്റിയിട്ടേക്കാൻ പറയും. അപ്പൊ ഇത് ആർക്കാണ്? ഇത് നാരദ മഹർഷി വരുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇരിക്കാനാണ്. അപ്പൊ ഭക്തന്മാർക്ക് അത് കാരണം അവർക്ക് കാണാൻ സാധിക്കുന്നില്ല, എന്നാൽ പ്രഭുപാദർക്ക് കാണാം. അപ്പൊ ആ ശുദ്ധ പുണ്യാത്മാക്കൾക്കെല്ലാം നാരദന്റെ കയ്യിലുള്ള വീണക്കമ്പികളുടെ ആ പാട്ട് കേൾക്കാനും സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കൂ. കൂടാതെ ശ്രീല പ്രഭുപാദർ ഇങ്ങനെ പറയായിരിക്കും, അതാ നമ്മുടെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു എല്ലാവരുടെ സങ്കീർത്തനം ചെയ്ത് വരുന്നത് അത് കാണുന്നില്ലേ എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പോ അത് ഭക്തന്മാർക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊന്നും വെറുതെ അല്ല. നമ്മൾ വിചാരിക്കും ഇങ്ങനെ കൂടുതൽ നാമം ജപിച്ച ഇതൊക്കെ കാണാൻ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല. എന്നാൽ ആ പുണ്യാത്മാക്കൾക്ക് ഇതെല്ലാം മനസ്സിലാക്കാനും അനുഭവിക്കാനും സാധിക്കും. ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നവരാണ്. ഭൗതിക സുഖത്തോടുള്ള എല്ലാ ആസക്തിയും അവർക്ക് ഇല്ലാതാകുന്നു. എങ്ങനെയാണ്? കൂടുതൽ കൂടുതൽ നമ്മൾ നാമം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിന്റെ ആ ഒരു ശക്തി കൊണ്ട് ആ നാമജപം, എന്നാൽ ആ നാമജപം നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ കുറച്ച് സമയമെടുക്കും. ശ്രീല പ്രഭുപാദർ തന്നെ പറഞ്ഞിട്ടുണ്ട്, 20 വർഷം അദ്ദേഹത്തിന് എടുത്തു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് എന്തുമാത്രം വർഷം എടുക്കും. അപ്പൊ ഓരോ തവണയും നമ്മൾ ശ്രദ്ധാപൂർവം, നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, എന്നാലും പിടിച്ചു കൊണ്ടുവന്ന് ആ ഓരോ നാമത്തിന്റെ ഓരോ വാക്കവും ശ്രദ്ധയോടെ കേൾക്കുക. അങ്ങനെ കേട്ട് കേട്ട് നമ്മളുടെ ഭക്തിയിൽ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനും കൂടുതൽ ഭക്തിയിൽ ഉയരാനും സാധിക്കും. അപ്പൊ നമുക്കെല്ലാം ഈ സേവനം ചെയ്യാൻ, നമുക്ക് ഈ ക്ലാസ് കേൾക്കാനും ഒക്കെ തോന്നുക, മറ്റുള്ള ഈ സമയം മറ്റെന്തെല്ലാം ചെയ്യായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്യാതെ എനിക്ക് ക്ലാസ് കേൾക്കണം എന്ന് അത്രയും ശുഷ്കാന്തിയോടുകൂടി മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് വരിക എന്ന് പറയുന്നത് ആ നാമജപത്തിന്റെ ശക്തിയാണ്. അപ്പൊ അത്രയും ആത്മാർത്ഥമായിട്ട് നാമം ജപിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലും അനാസക്തരായിട്ടും നമ്മൾ ഈ കാര്യങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത്. അപ്പൊ ആ ഒരു ഹയർ ടേസ്റ്റ് നമുക്ക് ഇവിടെ കിട്ടിയത് ആ നാമജപത്തിന്റെ ശക്തി കൊണ്ട് തന്നെയാണ്. അപ്പം കൂടുതൽ ശ്രദ്ധാപൂർവം നാമം ജപിക്കുക. അപ്പൊ നാമം ജപിക്കുന്നതിന് നമ്മുടെ എങ്ങനെയാണ് നമുക്ക് ആ ശ്രദ്ധ വരുത്തേണ്ടത്? അപ്പൊ അതില് എന്താണ് അതിൽ പറയുന്നത്, ആ ഭക്തന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, കൃഷ്ണ. അതായത് നമ്മൾ ഓരോ നിമിഷവും, ഇപ്പോ ഞാൻ മരിക്കും, ഇത് ഇനി ഒരു നിമിഷം, ചിലപ്പോ നമുക്ക് എങ്ങനെ, മരണം എന്ന് പറഞ്ഞാൽ അതിന് പ്രായമില്ലല്ലോ, വയസ്സായാലേ മരിക്കൂ എന്നൊന്നുമില്ല. നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്, ചെറു പ്രായത്തിലും വരെ അറ്റാക്ക് വന്നു അല്ലെങ്കിൽ കുഴഞ്ഞു വീണു എന്നൊക്കെ. അപ്പൊ നമുക്ക് അറിയില്ല എപ്പോഴാണ് ആ മരണം, ഏത് രീതിയിലും വരാം. ഈ നിമിഷം എനിക്ക് ഇന്നും കൂടെ ഉള്ളൂ, ഈ അവസാനം, ഈ പറയുന്ന ഈ അവസാന ശ്വാസമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ നാമം ജപിക്കുക. അപ്പൊ അത്രയും ഇന്റൻസ് ആയിട്ട് നമ്മൾ നാമം ജപിക്കുക. അപ്പോ അതിന്റെ ശക്തി നമുക്ക് തീർച്ചയായിട്ടും അത് കൂടുതൽ പെട്ടെന്ന് നമുക്ക് ഭക്തിയുത സേവനത്തിൽ ഉയരാൻ സാധിക്കും. നമുക്ക് ആ മുന്നോട്ട് പോകാൻ റാപ്പിഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കും നമുക്ക് ഉണ്ടാകുക. ഇപ്പൊ നമ്മൾ തന്നെ ഒന്ന് പഴയതൊന്ന് മറിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇവിടം വരെ നമ്മൾ എങ്ങനെ എത്തി ഇത് എന്ന് നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നും. നേരത്തെ ഞാൻ എങ്ങനെയായിരുന്നു? ഇപ്പൊ ഒരു 2 കൊല്ലം കൂടുതൽ പേരും നമ്മുടെ കൊറോണ സംബന്ധിച്ചാണ് ഇനി വന്നത്. 2020 ആ കൊറോണ വന്ന് എല്ലാം അടച്ചു, അങ്ങനെ സൂമിൽ ക്ലാസ് വന്നു, അങ്ങനെയാണ് ഇതിൽ വന്നത്. അപ്പൊ അന്നത്തെ നമ്മളും ഈ ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോ ഉള്ള നമ്മുടെ മാറ്റവും നമുക്ക് തന്നെ അത്ഭുതം തോന്നും. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നാറുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ മാറിയത് എന്നുള്ള ആ ഒരു തോന്നല് ഉണ്ടായിട്ടുണ്ട്. ഹരേ കൃഷ്ണ.
കൃഷ്ണ മാതാജി എല്ലാവർക്കും പിന്നെ എപ്പോഴും നമ്മളത് അതെ. അപ്പൊ ആ തോന്നല് നമുക്ക് ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ. ഹരേ അത് കൃഷ്ണ നമ്മുടെ അതല്ല നാമജപം, ആ നാമം നാമത്തിന്റെ ശക്തി കൊണ്ടാണ് നമുക്ക് ഈ ഒരു മാറ്റം വന്നത്. അത്രയും കാരണം ഭഗവാൻ സ്വയം ഈ യുഗത്തില് ഭഗവാന്റെ എല്ലാ ശക്തിയും നാംനാമകാരി ബഹുധാ നിജ സർവശക്തിസ് തത്രാർപ്പിത നിയമിത സ്മരണേന കാലഃ. അപ്പൊ ഭഗവാന്റെ എല്ലാ ശക്തിയും ആ നാമത്തിലുണ്ട്. അത് സാധാരണ ഒരു ഭൗതികമായിട്ടുള്ള നാമമല്ല. ഇത് ആധ്യാത്മിക ലോകത്തിൽ നിന്ന് ഭഗവാൻ തന്ന ആ നാമമാണ്. അപ്പൊ ആ നാമം ജപിക്കുമ്പോ അതിൽ തീർച്ചയായിട്ടും നമുക്ക് മാറ്റം വരുന്നതാണ്. എന്നാൽ മറ്റു നാമങ്ങൾ നമ്മള് എത്രയോ നാളായിട്ട് പല പല നാമങ്ങളൊക്കെ ജപിക്കുന്നുണ്ട്. സന്ധ്യാവന്ദനം പറയുന്നുണ്ട്, സഹസ്രനാമങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുന്നവരുണ്ട്. എന്നാൽ നോക്കിക്കേ, അവരിലൊക്കെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ടോ? ഈ ഒരു മാറ്റം. ഇവര് സഹസ്രനാമം ചൊല്ലുകയും ചെയ്യും, എന്നാൽ ഭൗതികമായിട്ടുള്ളതിലെല്ലാം ആസക്തിയുണ്ട്. അപ്പൊ അതുപോലത്തെ അപ്പൊ ഈ കലിയുഗത്തിൽ സഹസ്രനാമത്തിന് ശക്തി ഇല്ല എന്നല്ല, തീർച്ചയായിട്ടും ഭഗവാന്റെ ആ സഹസ്രനാമം, ഭഗവാന്റെ 1000 നാമങ്ങൾ, എന്നാൽ ആ നാമം നമ്മൾക്ക് ഈ കലിയുഗത്തില് നമുക്ക് അത് ചൊല്ലുന്നതിനേക്കാളും, കാരണം നമുക്ക് സമയമില്ലല്ലേ. പ്രായേണ അല്പായുസ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപാദ്രത. അങ്ങനെ ബുദ്ധിയില്ലാത്ത, ആയുസ് കുറഞ്ഞ മടിയന്മാരായ നമുക്ക് ഇത്രയും നേരം സഹസ്രനാമം ചൊല്ലുന്നതിന് പകരം എന്താണ്? ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അപ്പൊ ആ സഹസ്രനാമത്തിന് തുല്യമാണ് രാമനാമം. 3 രാമനാമത്തിന് തുല്യമാണ് ഒരു കൃഷ്ണനാമം. നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ 16 വാക്കുകൾ, അത് അത്രയും ശക്തിയുള്ളതാണ്. ഈ ഒരു നാമത്തിന്റെ ശക്തി കൊണ്ടാണ് നമുക്ക് ഈ മാറ്റം വന്നതും ആ ഭൗതികമായിട്ടുള്ളതിലെല്ലാം വിരക്തി ഉണ്ടാകുന്നതും ഭക്തിയിലേക്ക് താല്പര്യം വരുന്നതും. എനിക്ക് ഇനി എന്ത് പഠിക്കണം, എനിക്ക് ഇനിയും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം, കൂടുതൽ എനിക്ക് അറിവ് നേടണം, കൂടുതൽ എനിക്ക് സേവനം ചെയ്യണം എന്നുള്ള ആ മനോഭാവം നമ്മളിൽ വരുന്നത് ആ നാമത്തിന്റെ ശക്തിയാണ്. അപ്പൊ അതാണ് നാമസങ്കീർത്തനം. നാരദമുനി കൃഷ്ണന്റെ മഹത്വങ്ങൾ ആലപിക്കുന്നു. ഒപ്പം എന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ കടന്നു വരുന്നു. ഞാൻ എല്ലാ ബന്ധങ്ങളിൽ നിന്നും വിട്ടുപോയി. നാരദമുനിയുടെ കീർത്തനം കേൾക്കുന്നത് ഭൗതിക ആസ്വാദനവുമായുള്ള എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെടുത്തും. അപ്പൊ ഇവിടെയും ഒരു വിരക്തി വരികയാണല്ലേ. ആ നാമസങ്കീർത്തനം കൊണ്ടുള്ള വിരക്തി നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും ആസ്വദിക്കാൻ ഒരു ആഗ്രഹവും തോന്നില്ല. ഇപ്പൊ ആരെങ്കിലും നമുക്ക് സിനിമയ്ക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ബീച്ചിൽ പോകാമെന്ന് വിളിച്ചാൽ നമുക്ക് വിചാരിക്കും, അതിലും നല്ലത് ഇവിടെ ഇരുന്ന് നാമം ജപിക്കാലോ, ആ സമയത്ത് എനിക്ക് ക്ലാസ് കേൾക്കാലോ, എന്തെല്ലാം കാര്യം മനസ്സിലാവും. അപ്പൊ നമുക്ക് അതിലൊക്കെ പണ്ട് നമുക്ക് താല്പര്യമുള്ള പല കാര്യങ്ങളും നമുക്കിപ്പോ വിരക്തിയായിട്ട് തോന്നും. അതാണ് നാമസങ്കീർത്തനത്തിന്റെയും ഈ ഭക്തിയുത സേവനത്തിന്റെയും ആ ഒരു ശക്തി. അടുത്തത് മധുരാവാസം. മധുരാവാസം അനിത മാതാജി വായിച്ചു, ബിന്ദു മാതാജി വായിച്ചോളൂ. മാതാജി അവസാനത്തെ പാരഗ്രാഫ് 143 പേജിൽ. ഹരേ കൃഷ്ണ. ശ്രീലരൂപ ഗോസ്വാമി മധുരാ മണ്ഡലത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നു. പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. മധുരാ മണ്ഡലത്തിലെയും വൃന്ദാവനത്തിലെയും ഈ അനുഭവം ഭക്തന്മാർക്കല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്നുണ്ട്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്നത്ര മനോഹരമാണ് യമുനാ തീരത്ത് 84 ചതുരശ്ര മൈൽ വിസ്താരത്തിലുള്ള മധുരാമണ്ഡലം. രൂപഗോസ്വാമിയുടെ പ്രസ്താവം യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. മധുരയും വൃന്ദാവനവും സർവാതിശായിയായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുമുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ മധുരാവാസം അല്ലെ, മധുരയിൽ പോകുമ്പോ നമുക്ക് മധുര എന്ന് പറയുമ്പോ അവിടെ വൃന്ദാവനവും എല്ലാം ഉൾക്കൊണ്ടാണ് ഇവിടെ മധുര എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ മധുരയിൽ പോവുക, വൃന്ദാവനത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് 3 കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ,
നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നു. ഓ, ഈ സ്ഥലങ്ങളിലാണല്ലേ ഭഗവാന്റെ ലീലകൾ ആടിയത്. ഇത് ഗോവർദ്ധനമാണ്, ഇതാണ് രാധാകുണ്ഡം, ഇതാണ് ശമകുണ്ഡ, അതുപോലെ യമുനാ നദി, ഇവിടെയാണ് ഭഗവാന്റെ ലീലകളെല്ലാം നടന്നത്. ഭഗവാന്റെ ഈ ലീല ഈ സ്ഥലത്ത് നടന്നു, ഈ ഓരോ ലീല. അപ്പൊ നമുക്കത് കണ്ട് മനസ്സിലാക്കുകയാണ്, അത് കാണാൻ. അപ്പോ കാണുന്നത് മാത്രമല്ല പ്രധാനം. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ട് നമ്മളുടെ ഉള്ളിൽ അത് കയറുകയാണ്. നമ്മളുടെ കണ്ണുകൊണ്ട് ആ സ്ഥലങ്ങൾ കാണുകയും അത് നമ്മളുടെ ഉള്ളിൽ കയറുന്നു. അപ്പോ നമ്മളുടെ ആ ദർശനം നമ്മൾ കാണുക എന്ന് പറയുന്നത് അത് ഭഗവാന് ചെയ്യുന്ന ഒരു സേവന മനോഭാവത്തോടു കൂടിയാണ്. നമ്മളുടെ കണ്ണിന് ധ്യാനിക്കുകയാണ് ഭഗവാന്റെ ആ രൂപം. ഇത് കാണുമ്പോ എന്താണ്, നമ്മളുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം ഓർമ്മ വരും. നമ്മളെ ഓർക്കുകയാണ്, ഓ ഭഗവാൻ ഇങ്ങനെ ലീലകൾ. നമ്മളുടെ മനസ്സിലെല്ലാം ഭഗവാൻ ഓടിക്കളിക്കും ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ. അപ്പൊ അത് നമ്മളെ കണ്ണിനെയും നമ്മളുടെ ഹൃദയത്തിനെയും ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ധാമത്തിൽ പോകുക എന്ന് പറയുന്നത് ഇത്രയും ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. ധാമത്തിൽ കാണുന്ന കാര്യങ്ങൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഹൃദയത്തിൽ അത് കയറി നമ്മളുടെ ഇന്ദ്രിയങ്ങളെയും ശുദ്ധീകരിക്കുന്നു, നമ്മളുടെ ഹൃദയത്തെയും ശുദ്ധീകരിക്കുന്നു. അല്ലാതെ ഇതൊന്നും മനസ്സിലാക്കാതെ ജസ്റ്റ് ടൂർ പോകുന്ന പോലെ പോയോ ഇതൊക്കെ ഇതാണല്ലേ, അവരവിടെ കൊണ്ട് ഇട്ടിട്ട് വരും. എന്നാൽ ഒരു ഭക്തന്റെ മൂഡ് എന്തായിരിക്കണം, അവിടുന്ന് തിരിച്ചു വന്നാലും, ധാമത്തിൽ പോയിട്ട് തിരിച്ചു വന്നാലും ആ ഓർമ്മകൾ നമ്മളുടെ ഉള്ളിൽ കാണും. ഇനിയും അവിടെ പോകാനുള്ള ആഗ്രഹം നമുക്ക് തോന്നും. കാരണം അത്രയും വൃന്ദാവനിലും മധുരയിലൊക്കെ പോകാൻ സാധിക്കുക എന്ന് പറയുന്ന അത്രയും ഭാഗ്യം വേണം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് പോകാനും സാധിക്കൂ. പിന്നീടുള്ളത് നമ്മള് ഈ എന്താണ് സ്ക്രിപ്ചറിൽ കൂടെ മനസ്സിലാക്കുന്നതാണ്. അതായത് നമ്മളുടെ ഈ വേദങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്, എന്താ നമ്മൾ നേരത്തെ വായിച്ചതും അതുപോലെ മറ്റുള്ള ഭക്തന്മാര് അവിടെ പോയതും. അപ്പൊ വായിച്ചത് വെച്ച്, ഓ ഞാൻ വായിച്ചിട്ടുണ്ട്, ഇവിടെയാണ് ഇത് നടന്നത് എന്ന് ഞാൻ വായിച്ചു. അപ്പൊ നമ്മൾ ആ സ്ഥലത്ത് പോയിട്ട് ആ വായിച്ചത് വെച്ച് നമ്മൾ റിലേറ്റ് ചെയ്യും. കൂടാതെ മറ്റുള്ള ഭക്തന്മാരും അവര് കണ്ട കാര്യങ്ങളും അവര് വായിച്ച കാര്യങ്ങളും നമ്മൾ വായിച്ചിട്ടില്ലാതെ അവര് വായിച്ച കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ വായിച്ചും കേട്ടും നമ്മൾ ആ ഭക്തി നമ്മളുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ ഉറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ആ ഒരു ശരീരം കൊണ്ട് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുകയാണ്. ഇങ്ങനെ ധാമിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആ ഭഗവാന്റെ ലീലകളെല്ലാം ആടിയ സ്ഥലങ്ങൾ, പിന്നെ നമ്മൾ അവിടെ നിന്ന് നമ്മളുടെ മനസ്സിൽ വേറെ ഒന്നും കാണത്തില്ല. ആ സമയത്ത് ഭൗതികമായിട്ടുള്ള ഒന്നും ചിന്തിക്കില്ല, എപ്പോഴും ഭഗവാനെ കുറിച്ചായിരിക്കും. ആ 24, കാരണം ആ മൂഡാണല്ലോ. നമ്മൾ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചുറ്റും ഭൗതികമായിട്ടുള്ളത് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കും. എന്നാൽ ഈ ധാമില് ഭക്തന്മാരുമായിട്ട് പോകുമ്പോ എല്ലാവരുടെയും സംസാരത്തിലും ഭഗവാനെ കുറിച്ചാണ്. ഇവിടെ ആകുമ്പോഴോ വീട്ടുകാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ, ഓരോ കുറ്റങ്ങൾ പറയുന്നു, പത്രത്തിലെ വാർത്തകൾ, അത് ഇതൊക്കെ വരും. പക്ഷെ അവിടെ ചെന്നാൽ നമുക്ക് വേറെ ഒന്നുമില്ല, ഭഗവാന്റെ ലീലകളെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ മനസ്സിലും ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും. നമ്മൾ അതുപോലെ ഈ ഈ സ്ക്രിപ്റ്റേഴ്സ്, ഈ വേദങ്ങൾ, ശ്രീമദ് ഭാഗവതത്തിലേക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. അതപ്പോ ഭക്തസംഘവും ഉണ്ടാകുന്നു, നമ്മൾക്ക് ആ ഗ്രന്ഥ വായനയും ഉണ്ടാകുന്നു, മധുരയിൽ നിൽക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. പിന്നെ എല്ലാരും കൂടെ അവിടെ ഇന്ന് നാമം ജപിക്കുന്നു. ഇതെല്ലാം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്താണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മധുരയില് അതുപോലെ ഇവിടെ ചെല്ലുമ്പോ നമ്മൾ നന്ദി പറയണം ഭഗവാന്റെ അടുത്ത്. കാരണം ഭഗവാനെ, നീ ഈ ലോകത്ത് വന്നതുകൊണ്ടല്ലേ നമുക്ക് ഇതൊക്കെ കാണാൻ സാധിച്ചത്. ഈ മധുരയിലും വൃന്ദാവനത്തിലും ഭഗവാൻ ലീലകൾ ആടിയത് കൊണ്ടല്ലേ, ഈ ഭൂമിയിൽ ഇങ്ങനെ ഇറങ്ങി വന്ന് ഭഗവാൻ ഇത് ചെയ്തുകൊണ്ട് നമുക്കത് ആ സ്ഥലങ്ങൾ കാണാനും ആ ലീലകൾ ആസ്വദിക്കാനും നമുക്ക് സാധിക്കുന്നു. അപ്പൊ ഭഗവാന് നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ഓർക്കാനും എല്ലാം സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ആ അതീന്ദ്രിയമായിട്ടുള്ള ഭാവം നമുക്ക് വളർത്താൻ സാധിക്കും. ഇതുപോലെ ഭക്തസംഘം, മധുരാവാസം, നാമസങ്കീർത്തനം ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ആ ഭക്തിയിൽ പെട്ടെന്ന് മുന്നേറാൻ സാധിക്കും. അത്രയും പ്രധാനമാണ് മധുരാവാസം. അപ്പൊ മധുരാവാസം എന്ന് പറഞ്ഞാൽ നമുക്ക് മധുരയിൽ പോയി നിൽക്കുക എന്നുള്ളതല്ല, ഭഗവാന്റെ ആ ഓർമ്മകൾ നമ്മൾ അവിടെ ഇടയ്ക്ക് പോകണം. ഇതുപോലെ പോകാൻ പറ്റുമ്പോഴെല്ലാം പോകണം. പോയി കഴിഞ്ഞ് ആ ഓർമ്മകൾ നമ്മൾ എവിടാണോ നിൽക്കുന്നത് അവിടെ ഉണ്ടായിരിക്കണം. ഇവിടെ നിന്നാലും നമ്മൾ ആ സ്ഥലത്തെ നമ്മൾ മിസ് ചെയ്യണം. അപ്പോ നമുക്ക് ഈ ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ളതിലെല്ലാം വിരക്തി ഉണ്ടായി നമുക്ക് ആ സ്വരൂപ സിദ്ധി
ഭാവഭക്തിയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആ ലെവലിൽ വരെ നമുക്ക് എത്താൻ സാധിക്കും. ലളിതമായി വൃന്ദാവനത്തെ ഓർക്കുന്നത്, ഭാവത്തെ യഥാർത്ഥത്തിൽ വസിക്കുന്നതിനെ കുറിച്ച് എന്താണ് സംസാരിക്കേണ്ടതെന്ന് പെട്ടെന്ന് ഉണർത്താൻ കഴിയും. അതായത് നമ്മൾ ആ ഓർമ്മയിൽ കൊണ്ട് നമ്മൾ ഈ വൃന്ദാവനത്തെ കുറിച്ച് കൂടുതൽ ഓർത്ത് നമ്മൾ കുറെ സ്റ്റേജ് കഴിയുമ്പോൾ, കുറെ നാൾ കഴിയുമ്പോൾ നമുക്ക് ആ ഭാവഭക്തിയിലെത്തി നമ്മൾ ആരായിരുന്നു, നമ്മളുടെ സ്വരൂപം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്വരൂപസിദ്ധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭക്തി വിനോദ് താക്കൂർ, രൂപ ഗോസ്വാമി അവർക്കൊക്കെ അറിയാം ഞാൻ അവിടുത്തെ മഞ്ചരി ആയിരുന്നു. അപ്പൊ ആ ലാസ്റ്റ് ലെവൽ വരുമ്പോ നമുക്ക് മനസ്സിലാവും നമ്മൾ ആരായിരുന്നു ഗോലോകത്തില് ഭഗവാന്റെ കൂടെ, ഏത് അവസ്ഥയിലായിരുന്നു നമ്മൾ അവിടെ നിന്നത് എന്ന് നമുക്ക് ഓർമ്മ വരും. ആ ഓർമ്മ ഉള്ള ലെവലിൽ വരെ നമ്മളെ എത്തിക്കും ഈ മധുരാവാസം കൊണ്ട്. അതായത് വൃന്ദാവനം, മധുര എന്നിവിടങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ആ ഓർമ്മകൾ നമ്മളുടെ ഉള്ളിൽ വന്ന് നമുക്കത് മനസ്സിലാക്കും. അപ്പൊ ഇതാണ് ഈ 5 കാര്യങ്ങൾ. 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു: മധുരാവാസം, വിഗ്രഹാരാധന, ശ്രീമദ് ഭാഗവത ശ്രവണം, നാമസങ്കീർത്തനം, ഭക്തന്മാരുമായിട്ടുള്ള സംഘം, ഭക്തന്മാരെ സേവനം ചെയ്യുക. ഈ 5 കാര്യങ്ങൾ. ഇനി നമ്മളെ രൂപ ഗോസ്വാമി പറയുന്നത്, ഈ 5 തൂണുകളിൽ ഇസ്കോൺ നിർമ്മിച്ചു. അതായത് ഈ 5 കാര്യങ്ങൾ ഇസ്കോണില് ഈ 5 കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. രാവിലത്തെ മോർണിംഗ് പ്രോഗ്രാമില് നമ്മൾ മംഗളാരതി കാണുന്നു, ശ്രീമദ് ഭാഗവതം ക്ലാസ് ഉണ്ട്, ഭക്തരെല്ലാരും കൂടെ കൂട്ടായ്മ ചെയ്യുന്നു, രാവിലെയും വൈകുന്നേരവും നാമസങ്കീർത്തനം നടത്തുന്നു. കൂടാതെ വൃന്ദാവൻ ഓരോ വാർഷിക ഉത്സവങ്ങളെല്ലാം നടത്തുന്നു. മായാപൂരില്, വൃന്ദാവനത്തില് എല്ലാം യാത്രയുണ്ട്. ടെമ്പിളിൽ നിന്ന് ഒരുപാട് സമയം യാത്രയുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് നമ്മുടെ ജഗന്നാഥില് പോയി അല്ലേ, ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്ന് ജഗന്നാഥിൽ പോയി, വൃന്ദാവനത്തിൽ പോയി. അപ്പൊ ആ യാത്രയും ഓർഗനൈസ് ചെയ്യുന്നു. അപ്പൊ ഈ 5 കാര്യങ്ങൾ നമുക്ക് എല്ലായിടത്തും ഇസ്കോണിന്റെ എവിടെ ചെന്നാലും ഈ 5 കാര്യങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ടെമ്പിളിൽ നിൽക്കുന്നവർക്ക് ഈ 64 58 എത്രയോ എണ്ണം അവര് അറിയാതെ തന്നെ ഈ 64 ഘടകങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതില് ഈ 5 എണ്ണം പ്രധാനമായിട്ടും രാവിലെ തൊട്ട് അത് തുടങ്ങുകയാണല്ലേ. മംഗലാരതിയില് വിഗ്രഹാരാധന, പിന്നെ ശ്രീമദ് ഭാഗവതം ക്ലാസ്. അപ്പൊ നമ്മളും എല്ലാ ദിവസവും അത് ചെയ്യുന്നുണ്ടല്ലോ. മംഗലാരതി കാണുന്നു, രാവിലെ 7 മണിക്ക് ഭാഗവതം ക്ലാസ് ഉണ്ട്. കൂടാതെ നമ്മൾ അതിന്റെ ഇടയിൽ നാമം ജപിക്കുന്നു. പിന്നെ ഈ ക്ലാസ്സിൽ ഭക്തന്മാരെല്ലാരും ഉണ്ട്, എല്ലാവരുമായിട്ട് കൂടുകയാണ്. അതുപോലെ ഭക്തിവൃക്ഷ ക്ലാസ്സും ഒക്കെ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. പിന്നെ നമുക്ക് ഇതുപോലെ യാത്രകൾ ടെമ്പിൾ ഓർഗനൈസ് ചെയ്യുന്നു. അപ്പൊ നമുക്കും അവിടെ പോകാൻ സാധിക്കും. അപ്പൊ ഈ 5 കാര്യങ്ങളും ഇസ്കോണില് നമുക്ക് തരുന്നുണ്ട്. അടുത്തത് ഇതിനകത്ത് വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമ്മൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി ഒരു പാരഗ്രാഫ് ഉണ്ടല്ലേ, അതാരാ വായിക്കുക? വിജയനാണു മാതാജി വായിച്ചോളൂ. മാതാജി 144-ാമത്തെ പേജിലെ 2ാമത്തെ പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഈ പ്രസ്താവനകൾ അതിശയോക്തി പരമെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇതിൽ അതിശയോക്തി സ്പർശമേ ഇല്ല. മതഗ്രന്ഥങ്ങളെ കുറിച്ച് പല ഭക്തന്മാർക്കും ഇത്തരം സമ്പർക്കത്തിന്റെ ഫലം ഉണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും ഇത് സാധിച്ചിട്ടില്ലെങ്കിലും, ഉദാഹരണത്തിന് ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ ഘ്രാണിച്ച നിമിഷത്തിൽ തന്നെ കുമാരന്മാർ ഭക്തന്മാരായി തീർന്നു. കൃഷ്ണനെ കുറിച്ചു കേട്ട നിമിഷത്തിൽ തന്നെ തന്റെ സുന്ദരിയായ കാമുകിയെ പോലും ഉപേക്ഷിച്ചിട്ട് വില്ലമംഗല ഠാക്കൂറ മധുരയിലും വൃന്ദാവനത്തിലും എത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായി മാറി. ഇതൊന്നും കഥയോ അതിശയോക്തിയോ അല്ല, അവയെല്ലാം വസ്തുതകളാണ്. എല്ലാ ഭക്തന്മാർക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ലേശം അതിശയോക്തി പരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാബോധത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവയെ യഥാർത്ഥമായി കണക്കാക്കണം. അതേസമയം സ്വതേ കൃഷ്ണാബോധവുമായി സമ്പർക്കമുള്ള ഒരാളിനെ വിവരിച്ച അനുഭവങ്ങളൊന്നും അസാധാരണമല്ലാതായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറഞ്ഞത്, ഈ പറഞ്ഞതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താല് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുമോ? അപ്പൊ ഇതൊന്നും അതിശയോക്തി അല്ല എന്നാണ് പറഞ്ഞു തരുന്നത് അല്ലെ. കാരണം ഭഗവാന്റെ ആ കാലിലെ ഗന്ധം, ആ ഗന്ധം കൊണ്ട് തന്നെ 4 കുമാരന്മാര് ഭക്തന്മാരായി മാറി. ഭഗവാനെ കുറിച്ച് കേട്ട നിമിഷം തന്നെ വില്വമംഗല താക്കൂർ ആ സ്ത്രീയെ ഉപേക്ഷിച്ച് മധുരയിലും വൃന്ദാവനത്തിലും പോയി, അങ്ങനെ വൈഷ്ണവനായി. അപ്പൊ ഇതൊക്കെ കഥയല്ല, അതിശോക്തിയല്ല, ഇതെല്ലാം വാസ്തവമാണ്.
അപ്പോ എല്ലാവർക്കും ഓരോ അനുഭവം ഉണ്ടാകും. ചിലർക്ക് അനുഭവം ഉണ്ടായി എന്നിരിക്കില്ല. ഇതപ്പോ അതിശയോക്തിയാണെന്നൊക്കെ തോന്നാം. എന്നാൽ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി യഥാർത്ഥമായി കണക്കാക്കണം. അതേസമയം സ്വതേ കൃഷ്ണാവബോധവുമായി സമ്പർക്കമുള്ള ഒരാളിന് ഈ വിവരിച്ച അനുഭവങ്ങളൊന്നും അസാധാരണമല്ല. അപ്പൊ കൃഷ്ണാവബോധവുമായി എപ്പോഴും സമ്പർക്കമുള്ളവർക്ക് അവർക്ക് അറിയാം ഇതെല്ലാം സത്യമാണ്, ഈ കാണുന്ന പോലെ അതിശയോക്തി ഒന്നും ഇതില് ഇല്ല എന്ന്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. മാലതി മാതാജി വർണ്ണാശ്രമ തത്വങ്ങൾ അത് വായിച്ചോളൂ. പേജ് 144 ലാസ്റ്റ് ലൈനിൽ. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുത സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലെത്താൻ സാധിക്കുമെന്ന് ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ ആരും ഈ വാദഗതി അംഗീകരിക്കുന്നില്ല. അടുത്തവും വായിക്കണോ? അടുത്തോടെ വായിച്ചോളൂ. ഭക്തിയുത സേവനത്തിന്റെ ക്രമേണയുള്ള വികാസത്തെ കുറിച്ച് രാമാനന്ദരായരുമായി ഉണ്ടായ സംവാദത്തിൽ ചൈതന്യ മഹാപ്രഭു ഈ ആശയത്തെ നിരാകരിച്ചിട്ടുണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രാധാന്യത്തെ അദ്ദേഹം തീരെ അംഗീകരിക്കുന്നില്ല. വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ഉത്കർഷം കേവലം ബാഹ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുറെ കൂടി ശ്രേഷ്ഠമായ ഒരു തത്വമുണ്ട്. മറ്റ് എല്ലാ തത്വങ്ങളും ഉപേക്ഷിച്ചിട്ട് കൃഷ്ണാബോധത്തിന്റെ സമ്പ്രദായം കൈക്കൊള്ളണമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പരിപൂർണത കൈവരുത്താൻ അത് സഹായിക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഈ വർണ്ണാശ്രമ ധർമ്മം ഈ 64 ഇനങ്ങൾ പറഞ്ഞതിൽ ഒരിടത്തും വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മം ഒന്നും മാൻഡേറ്ററി അല്ല. അതായത് ബ്രാഹ്മണനായിരിക്കണം, വൈശ്യനായിരിക്കണം, ക്ഷത്രിയനായിരിക്കണം, ശൂദ്രനായിരിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. കൂടാതെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ സന്യാസിയാകണം എന്നൊന്നും ഈ 64 കാര്യങ്ങളിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യം പറഞ്ഞിട്ടുണ്ട് എന്താണ്? നമ്മൾ ഹരിനാമ ദീക്ഷ എടുക്കണം, ഒരു ഗുരുവിനെ ആയിട്ട് ദീക്ഷ എടുക്കണം. എന്നാൽ ഹരിനാമ ദീക്ഷയെ പറയുന്നുള്ളൂ, ബ്രാഹ്മണെ ദീക്ഷ എടുക്കണം എന്നും നിർബന്ധമില്ല. അപ്പൊ ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളൊന്നും നിർബന്ധമില്ല. ആ ധർമ്മം അതുണ്ടെങ്കിലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റൂ, പരിപൂർണതയിൽ എത്താൻ പറ്റൂ. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കണം എന്നാലേ പരിപൂർണ എത്താൻ പറ്റൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് ഇവിടെ അംഗീകരിക്കുന്നില്ല രൂപ ഗോസ്വാമി വ്യക്തമായിട്ട്. കാരണം ഇവിടെ ഒരിടത്ത് പോലും ഈ 64 പറഞ്ഞതിൽ ഒരിടത്ത് പോലും അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നില്ല. ആദ്യം പറഞ്ഞത് ഗുരുവിനെ സമീപിക്കണം, ദീക്ഷ സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹരിനാമ ദീക്ഷ വരെ പറയുന്നുള്ളൂ. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രാധാന്യത്തെ അദ്ദേഹം തീരെ അംഗീകരിക്കുന്നില്ല. വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ഉത്കൃഷ്ടം കേവലം ബാഹ്യമാണ്. അപ്പൊ ഈ വർണ്ണാശ്രമം നമ്മളിപ്പോ ഒരു ഗൃഹസ്ഥനായാലും ഇപ്പൊ ബ്രാഹ്മണനായാലും ഇപ്പൊ സന്യാസം സ്വീകരിച്ചവരാണെങ്കിലും അത് ഭക്തിയെ സഹായിക്കുന്നെങ്കിൽ അത് എന്താണോ നമ്മളെ ഭക്തിയിൽ ഉയരാൻ സഹായിക്കുന്നത് അത് നമുക്ക് എടുക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം കുറെ കൂടി ശ്രേഷ്ഠമായ ഒരു തത്വമുണ്ട്. മറ്റെല്ലാ തത്വങ്ങളും ഉപേക്ഷിച്ചിട്ട് കൃഷ്ണാവബോധത്തിന്റെ സമ്പ്രദായം കൈക്കൊള്ളണമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. അപ്പൊ വർണ്ണവും ആശ്രമവും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഭക്തി ഇല്ലെങ്കിൽ അതില് ഒരു പ്രസക്തിയും ഇല്ല. അപ്പൊ ഇതൊന്നും വേണ്ട. ഭഗവാൻ പറഞ്ഞില്ലേ, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ പരിപൂർണതയ്ക്കെത്താൻ ഭക്തിയുത സേവനം ചെയ്യുക, കൃഷ്ണാവബോധത്തിന്റെ സമ്പ്രദായം നമ്മൾ ഉൾക്കൊള്ളുക. അപ്പൊ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പരിപൂർണത കൈവരുത്താനാണ് അത് സഹായിക്കുന്നത്. ഇനി ലാസ്റ്റ് പാരഗ്രാഫ് രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കണില്ലേ? കേൾക്കാം മാതാജി, വായിച്ചോളൂ. ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നു, സ്വാത്മപ്രചോദിതമായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നതുവരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. എന്നുവെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഐന്ദ്രിയ സംതൃപ്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ പരാപേക്ഷ കൂടാതെ തന്നെ ആ കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യമില്ല.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. മാതാജി. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത് എന്താണ്, നമ്മൾ ഈ വർണ്ണാശ്രമത്തിൽ പറയുന്നത് സാമ്പത്തിക ലാഭം, ഇന്ദ്രിയ സംതൃപ്തി, മുക്തി, അതായത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, ഈ കാര്യങ്ങളാണ്. അപ്പൊ ഇതില് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമില്ല. എന്നാൽ ഈ വർണ്ണാശ്രമ ധർമ്മം കൊണ്ട് നമുക്ക് ഭക്തിയിൽ പ്രചോദനം കിട്ടുകയാണ്. സ്വാത്മ പ്രചോദനമായി എന്റെ ലീലാവിലാസങ്ങളും ഭഗവാന്റെ ലീലാവിലാസങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ കേൾക്കാൻ അത്യാസക്തി ഉണ്ടാകുന്നത് വരെ വർണ്ണാശ്രമ ധർമ്മം ഓക്കെയാണ്. എന്നാൽ അതിൽ ആസക്തി ഇല്ലാതെ ഭൗതികമായിട്ടാണ് നമുക്ക് ആസക്തി വരുന്നത്. വർണ്ണാശ്രമ ധർമ്മം ഫോളോ ചെയ്തിട്ട് ഭൗതികമായിട്ടുള്ള ആസക്തി വരുവാണെങ്കിൽ അത് വേണ്ട, അതിനെ ഉപേക്ഷിക്കാം. അത് കൂടാതെ ഭഗവാനെ കൃഷ്ണാബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആൾക്ക് ഇത് ആവാം. പക്ഷെ വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചതാണ്. അപ്പൊ ഈ വർണ്ണാശ്രമം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ അടുപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. പരാപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മനിഷ്ഠങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ കൃഷ്ണപ്രേമം ലഭിച്ച ആ വ്യക്തിക്ക്, ആ കൃഷ്ണപ്രേമം ലഭിച്ച് കൃഷ്ണനോടുള്ള ആ അതിയായ ആസക്തി വികസിച്ച ആ ഒരു വ്യക്തിക്ക് ഈ പറയുന്ന വർണ്ണാശ്രമ ധർമ്മം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ വർണ്ണാശ്രമം നമ്മളെ ഭക്തിക്ക് സഹായിക്കുന്നെങ്കിൽ ഓക്കെയാണ്. ഭക്തിയെ സഹായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ടുള്ള പ്രേമഭക്തിയിൽ എത്തിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ വർണ്ണാശ്രമം അനുഷ്ഠിക്കേണ്ട ആവശ്യവുമില്ല എന്നാണ് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ സാധനാഭക്തി. അപ്പൊ സാധനാഭക്തിയില് വൈദി സാധനാഭക്തിയുണ്ട്, രാഗാനുഗ സാധനാഭക്തിയുണ്ട്. അതില് വൈദി സാധനാഭക്തിയാണ് നമ്മളെ ഇവിടെ കഴിഞ്ഞത്. ഇനി നമ്മൾ രാഗാനുഗ സാധനാഭക്തിയിലേക്ക് കടക്കുകയാണ്. രാഗാനുഗ സാധനാഭക്തി, പിന്നെ നമുക്ക് ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെ നമ്മളുടെ ഈ എന്താണ് കിഴക്കേ സ്ഥലത്തുള്ള ആ തിരമാല, നമ്മുടെ ഒരു കടലാണല്ലോ. കടലിന്റെ 4 ഡയറക്ഷൻ ഉണ്ട്, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. അതിൽ ഈസ്റ്റേൺ സൈഡാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് അടുത്ത 2-3 ആഴ്ച കൊണ്ട് നമ്മൾ കഴിയും. അപ്പൊ 13ാമത്തെ അധ്യായം ഇതാണ്. 5 പഞ്ചാംഗ ഭക്തി, അതാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭക്തി രസാമൃത സിന്ധു കി ജയ്. ശ്രീ രൂപ ഗോസ്വാമി കി ജയ്. ശ്രീല